ഹായ്, ഞാൻ നിങ്ങളുടെ എല്ലാം സ്വന്തം സുചിത്ര. പലർക്കും പറ്റുന്ന ഒരു തെറ്റ് ഞാനിവിടെ പറയാൻ പോവാണ് കേട്ടോ. ബ്രേക്കപ്പുകൾ ധാരാളമായിട്ട് സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ ഡിവോഴ്സും കൂടുതലാണ്. പരസ്പരം ഒത്തുപോകാതെ വരുമ്പോ ബ്രേക്കപ്പുകൾ വരും, ഡിവോഴ്സുകൾ വരും. സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഒരു തെറ്റ് ഇവിടെ ആവർത്തിക്കപ്പെടും. അതായത് പലരും ആദ്യത്തെ ആ ഒരു പാർട്ട്ണറിനോടുള്ള വാശിയുടെ പേരിൽ അപ്പോൾ തന്നെ വേഗം അടുത്ത ആളെ ചൂസ് ചെയ്യും. എന്നിട്ട് ഇവിടെ ചെയ്യാൻ പോകുന്ന എന്താണെന്ന് വെച്ചാൽ രണ്ടുപേരെയും തമ്മിൽ കമ്പയർ ചെയ്യും. അവളായിരുന്നു നല്ലത്, അവള് ചെയ്തിരുന്നതായിരുന്നു നല്ലത്, അവൾ ഇങ്ങനെയായിരുന്നു നമ്മുടെ ഉള്ളില് മനസ്സിലിട്ട് ഇതിങ്ങനെ വളർത്തിക്കൊണ്ടുവരും. അപ്പൊ സ്വാഭാവികമായിട്ടും പുതിയതായിട്ട് വരുന്ന ഒരു പാർട്ട്ണറിനോട് നിങ്ങൾക്ക് വിരസത തോന്നും. അപ്പൊ അത് നിങ്ങളിൽ വളരെ വളരെ മോശമായ രീതിയിലേക്ക് പോവുകയും വീണ്ടും ബ്രേക്കപ്പുകൾ ഉണ്ടാകാനുള്ള സാധ്യത വരികയും ചെയ്യും. അതിപ്പോ ഒരു വിവാഹം കഴിഞ്ഞിട്ട് ഡിവോഴ്സ് ആയ കേസിലും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. ഇത് പലരിലും ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്കൊരു ബ്രേക്കപ്പ് ഉണ്ടായി അല്ലെങ്കിൽ ഡിവോഴ്സ് ഉണ്ടായി, ഉടനെ തന്നെ ആ ആളോടുള്ള വാശിക്ക് പുതിയ ഒരാളെ നിങ്ങൾ ചൂസ് ചെയ്ത് ഒരിക്കലും എടുക്കരുത്. സമയമെടുത്ത് ആ ഒരു ബ്രേക്കപ്പ് വരാനുള്ള കാരണം തന്റെ തന്നെ തെറ്റാണോ, അതല്ലെങ്കിൽ മറ്റേയാളുടെ തെറ്റാണോ, തന്റെ ഭാഗത്തെ ശരി എന്താണ്, അയാളുടെ ഭാഗത്തെ ശരി എന്താണ്, സ്വയം എന്ത് തെറ്റാണ് ചെയ്തത്, അല്ലെങ്കിൽ അയാൾ എന്ത് തെറ്റാണ്, ഇതെല്ലാം നിങ്ങളൊന്ന് പഠിക്കാനായിട്ടുള്ള സമയം നിങ്ങൾ എടുക്കണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ജീവിതത്തില് സമയത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. നമ്മളെ മനസ്സിലാക്കാനും നമ്മുടെ തെറ്റുകൾ മനസ്സിലാക്കാനും അല്ലെങ്കിൽ മറ്റൊരാളുടെ തെറ്റ് മനസ്സിലാക്കാനും ഒക്കെയുള്ള ഒരു സമയം നമുക്ക് വേണം. നമ്മുടെ മനസ്സിലേറ്റ മുറിവുകൾ ഉണങ്ങി കരിഞ്ഞ് എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യണം? പുതിയ ഒരാളെ നമ്മുടെ ലൈഫിലേക്ക് ചൂസ് ചെയ്യണം. അത് ലവ് അഫെയർ ആയിക്കോട്ടെ അല്ലെങ്കിൽ വിവാഹമായിക്കോട്ടെ, എന്ത് തന്നെ ആയാലും നിങ്ങൾ അങ്ങനെ സമയമെടുത്ത് ആലോചിച്ച് ചിന്തിച്ച് ഗുണിച്ചും ഹരിച്ചും കൂട്ടിയും കുറച്ചൊക്കെ ചിന്തിച്ചതിനു ശേഷം മാത്രം പുതിയ ഒരാളെ ലൈഫിലേക്ക് നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അത്രേ ഉള്ളൂ. ബൈ, ലവ് യു.